നമുക്ക് നല്ല ടേസ്റ്റി അടിപൊളി ഒരു കുഴിമന്തി ഉണ്ടാക്കാം. കുഴിയൊന്നുമില്ല, പക്ഷെ നല്ല അടിപൊളി കുഴിമന്തിയുടെ ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളിത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. സോ ഫസ്റ്റ് നമുക്ക് ചിക്കൻ എടുക്കാം. ചിക്കൻ നന്നായിട്ട് കഴുകിയെടുക്കണം. ഇത് ഹെൽത്തിയാണ്, കാരണം ഇതിൻ്റെ അകത്ത് നമ്മൾ ഇച്ചിരി എണ്ണ മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ചിക്കനിൽ നിന്ന് വരുന്ന എണ്ണ കൊണ്ടാണ് നമ്മുടെ റൈസ് നല്ലതായിട്ട് ടേസ്റ്റി ആവുന്നത്. സോ ചിക്കൻ നമ്മളെടുത്ത് കഴുകി വൃത്തിയാക്കണം. നമ്മുടെ വീട്ടിലെ ആളിൻ്റെ അനുസരിച്ച് വേണം നമ്മൾ ചിക്കൻ എടുക്കാനായിട്ട്. ഓക്കെ, കഴിവതും വലിയ ചിക്കൻ നോക്കി എടുക്കണം, കാരണം ഗ്രില്ലിൻ്റെ മുകളിൽ നമ്മൾ വെക്കേണ്ടതാണ്. എന്നിട്ട് ഈ ചിക്കനിൽ നന്നായിട്ട് വരഞ്ഞു കൊടുക്കണം, എങ്കിലേ ഇതിലേക്ക് മസാല കയറി അതിൽ പിടിക്കത്തുള്ളൂ. സോ കണ്ടോ, ഞാൻ വരഞ്ഞിട്ടുണ്ട്, അത് കാണാൻ പറ്റാഞ്ഞിട്ടാണ്. പക്ഷെ നന്നായിട്ട് ഇതുപോലെ വരഞ്ഞിട്ട് ഇതിലേക്ക് നമ്മൾ കേട് ഒഴിക്കാൻ പോവുകയാണ്. കേട് എന്തിനാണ് ഒഴിക്കുന്നതെന്ന് ചോദിച്ചാൽ, കേട് നമ്മുടെ ചിക്കൻ ജ്യൂസിയും പെട്ടെന്ന് കുക്കാകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ചിക്കൻ്റെ എണ്ണം അനുസരിച്ച് വേണം നമ്മൾ കേടിടാൻ. 30 മിനിറ്റ്സ് ഇങ്ങനെ തേച്ച് വെക്കണം. കേടിൻ്റെ അകത്ത് തൈരിൻ്റെ അകത്ത് വെച്ചിരുന്ന ചിക്കൻ എടുത്ത് വാഷ് ചെയ്തു. 30 മിനിറ്റ്സ് നമ്മൾ വെച്ചിരുന്നു, ഫ്രിഡ്ജിലാണ് വെച്ചത്. എന്നിട്ട് നമ്മൾ വാഷ് ചെയ്ത് ചിക്കൻ്റെ അകത്തോട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ പോവാണ്. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി, നിങ്ങളുടെ ഇഷ്ടത്തിന് ടേസ്റ്റിനനുസരിച്ച് ഇടാം. ഓക്കെ, ഇതിട്ടു. ഗരം മസാല കുറച്ച് 1/2 ടീസ്പൂണോളം ഇട്ടു. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ ഇട്ടു. 1/2 ടീസ്പൂൺ അല്ലെങ്കിൽ 1/2 ടീസ്പൂൺ മതി പെപ്പർ പൗഡർ ഇട്ടു. ഓക്കെ, പിന്നെ നമ്മളതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഓക്കെ, ഒരു ടീസ്പൂണോളം നമ്മൾ ഇടുകയാണ്. അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് നമ്മൾ ഉപ്പിട്ടു. ഓക്കെ, ഉപ്പിട്ടു, ഗരം മസാല ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ജിഞ്ചർ ഗാർലിക് ഇട്ടു, മുളക് പൊടി ഇട്ടു, പെപ്പർ പൗഡർ ഇട്ടു, ഉപ്പിട്ടു. ഇനി നമ്മൾ നന്നായിട്ട് ഇതിൽ തേച്ച് പിടിപ്പിക്കും. മസാല ഉണ്ടാക്കിയിട്ട് ചിക്കൻ അതിലേക്ക് ഇട്ടാലും മതി. ഞാൻ ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്തത്, കുഴപ്പമില്ല. ഇങ്ങനെ ചെയ്താലും അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചിക്കനിൽ പിടിക്കും. ഇത് ഞാൻ ലോങ് റൈസാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, ലോങ് റൈസ്. നിങ്ങൾക്ക് ഏതെങ്കിലും ലോങ് റൈസ് എടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ലൈലയുടെ എക്സ്ട്രാ ലോങ് ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കും ഏതെങ്കിലും ലോങ് റൈസ് എടുത്താൽ മതി. എന്നിട്ട് ഇത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് 30 മിനിറ്റ്സ് ഇത് കുതിരാൻ വെക്കണം. ഓക്കെ, സോ ആ സമയത്ത് എനിവേ നമ്മുടെ ചിക്കൻ അപ്പം മാരിനേറ്റ് ആയിട്ടിരിക്കുകയാണ്, മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഇതും 30 മിനിറ്റ്സ് കുതിരാൻ വയ്ക്കുക കഴുകിയിട്ട്. ഇനി നമുക്ക് അരി കുതിരാൻ വെച്ചേക്കുന്ന സമയത്ത് നമുക്ക് സവോളയും ക്യാരറ്റും നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. 2 സവോളയും 1 ക്യാരറ്റും അല്ലെങ്കിൽ 2 ക്യാരറ്റും മതി ഇതിന് വേണ്ടി. ഞാൻ എക്സ്ട്രാ എടുക്കുന്നുണ്ട്, അത് ഞാൻ സലാഡ് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നതാണ്. നമ്മൾ സവോള നന്നായിട്ട് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ക്യാരറ്റും ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുക്കണം. നമ്മൾ ചൂടായ പാനിലേക്ക് നമ്മൾ ഉണക്കമുന്തിരിങ്ങ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ടത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിലേക്ക് തന്നെ കാഷ്യൂനട്ടും ഒന്ന് ഫ്രൈ പോലെ ആക്കിയിട്ട് നമ്മൾ അതും എടുത്ത് മാറ്റി വയ്ക്കുകയാണ് വേറൊരു പാത്രത്തിലേക്ക്. അതിലേക്ക് തന്നെ നമ്മൾ സവോളയും ക്യാരറ്റും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഉപ്പും കൂടി ഇട്ട് ഒരു ഷാലോ ഫ്രൈ ചെയ്യണം. ഷാലോ ഫ്രൈ മതി, കാരണം നമ്മളുടെ റൈസിൻ്റെ കൂടെ അരിയുടെ കൂടെ നമ്മൾ ഈ ഒണിയനും ക്യാരറ്റും എല്ലാം ഫ്രൈ ആയിക്കോളും, ഒന്ന് വെന്തോളും. അപ്പം ഇങ്ങനെ നമ്മളൊന്ന് ഷാലോ ഫ്രൈ ചെയ്ത് നമ്മൾ എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ബസുമതി റൈസ് അളന്നെടുക്കണം. ഇപ്പോൾ 1 കപ്പ് ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നതെങ്കിൽ 1 കപ്പ് വെള്ളം നമ്മൾ ഒഴിക്കണം ആ പാത്രത്തിലേക്ക്, നമ്മുടെ ബേക്കിംഗ് പാത്രത്തിലേക്ക്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ, കാഷ്യൂനട്ട്, നമ്മുടെ സവോള, ക്യാരറ്റ് എല്ലാം ഇങ്ങനെ വിതറി കൊടുക്കണം. അതിൻ്റെ മുകളിലേക്ക് ലെയർ പോലെ വെച്ച് കൊടുത്താൽ മതി.
റൈസിന് കളർ വരും, എങ്കിലും കളർ കിട്ടാൻ വേണ്ടി ഫുഡ് കളറോ കുങ്കുമപ്പൂവോ അല്ലെങ്കിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടിയോ ഒക്കെ ഇടാം. ഇതിലേക്ക് നമ്മൾ ബിരിയാണിക്കൊക്കെ ഇടുന്ന പോലെ തക്കോലം, കറുവപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക ഒന്ന് ചതച്ചിട്ട്, പിന്നെ കറുവപ്പട്ടയുടെ ഇല കിട്ടുവാണെങ്കിൽ അത് വിടാം. അതെല്ലാം കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് വെക്കേണ്ടതാണ്. മിക്സ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്കിലോട്ട് വെച്ചാൽ മതി. ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ പോവാണ്. അതിനുവേണ്ടി ആ കമ്പികളിലൊക്കെ ഒന്ന് എണ്ണയൊക്കെ അല്ലെങ്കിൽ ബട്ടർ തേക്കുക, ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ഓവനിലേക്ക് വെക്കാവുന്നതാണ്. മുകളിൽ ചിക്കൻ, താഴെ റൈസായിട്ട്. പ്രീ ഹീറ്റ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെ ചിക്കൻ ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയും ചെയ്യണം. 20 to 30 മിനിറ്റ്സ് ഓവനിൽ വെച്ചിട്ട് നമ്മൾ എടുക്കണം. റൈസും ചിക്കനും നമുക്ക് പുറത്തെടുക്കാം. കണ്ടില്ലേ, നല്ലതായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ റൈസ്. വെന്തും പോയിട്ടില്ല, വെള്ളമൊക്കെ വറ്റി നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ റൈസ് എത്ര എടുക്കുന്നോ അത്രയും തന്നെ വാട്ടറും എടുക്കണം. ഇനി ഇത് ചൂടോടെ നമുക്ക് നമ്മുടെ കൂട്ടുകാർക്കോ വീട്ടുകാർക്കോ ഒക്കെ കൊടുക്കാം. ഓവനിലാണെങ്കിൽ 200 ഡിഗ്രിയിൽ 20 to 30 മിനിറ്റ്സ് നമുക്ക് കുക്ക് ചെയ്യാം. കുക്കറിലാണ് ചെയ്യുന്നതെങ്കിൽ താഴെ റൈസും വാട്ടറും കൂടെ വെച്ചിട്ട് അതിന് മുകളിൽ ചിക്കൻ വെച്ചാൽ മാത്രം മതി, എന്നിട്ട് വേവിച്ചാൽ മതി. അങ്ങനെ ചിക്കനും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. തൊട്ട് നോക്കുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ ഞാൻ കഴിക്കാൻ പോവാണ്. കണ്ടോ, നല്ലതായിട്ട് വന്നിട്ടുണ്ട്, ഒട്ടിയൊന്നും പിടിക്കാതെ നന്നായിട്ട് വന്നിട്ടുണ്ട്. സോ ചോറും പുളിയിഞ്ചിയും സലാഡും ചിക്കനൊക്കെ കൂട്ടി ഞാൻ കഴിക്കട്ടെ. വീഡിയോയ്ക്കകത്ത് അത്രയും ഭംഗിയൊന്നും കാണില്ലായിരിക്കും, പക്ഷേ ഇത് നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ.